ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് ഇൻ ഡെയിലി ലൈഫ് എന്ന കോഴ്സിലെ ബ്ലോക്ക് വൺ ആയ ഗ്രീറ്റിംഗ്സ് ആൻഡ് ഗുഡ് ബൈ, അതിനകത്ത് ഒരുപാട് യൂണിറ്റ്സ് ഉണ്ട്. 4 യൂണിറ്റ്സ് ഉണ്ട് അതിനകത്ത്. അതിനകത്ത് ഫസ്റ്റ് യൂണിറ്റ് ആയ സ്റ്റാർട്ടിംഗ് ആൻഡ് എൻഡിംഗ് കോൺവെർസേഷൻ, ആ യൂണിറ്റ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് ഒരുപാട് എക്സസൈസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കപ്പോ അതിലേക്ക് നോക്കാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് യൂണിറ്റ്സ് ഉണ്ട്, ഒരുപാട് കൺഫ്യൂഷൻസ് ഒന്നും തോന്നണ്ട. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് ഇതിനകത്ത് കൊടുത്തത്, ഈ കോഴ്സിലുള്ളത്. വളരെ എളുപ്പമാണ് പഠിക്കാൻ, ഡെയിലി ലൈഫിൽ ഉപയോഗമുള്ള പല കാര്യങ്ങളും ഇതിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ കോഴ്സിന് ഇൻട്രൊഡക്ഷനിലൂടെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഡെയിലി ലൈഫിൽ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നമ്മുടെ ഇംഗ്ലീഷിൻ്റെ പ്രൊഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ, അതുപോലെ നമ്മുടെ ഇംഗ്ലീഷ് വേർഡ്സ് പലരും ബുദ്ധിമുട്ടാറുണ്ട് വൊക്കാബുലറിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ, അതിനുവേണ്ടിയുള്ള പല കാര്യങ്ങളും നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് കിട്ടും. പല പല വേർഡ്സ് കിട്ടും, പല പല പുതിയ സെൻറ്റൻസ് കിട്ടും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതാണ് ഇൻട്രൊഡക്ഷനിൽ പറയുന്നത്, നിങ്ങൾക്ക് വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്, സമയം പോലെ വായിച്ചു നോക്കാം. അടുത്തതായിട്ടുള്ളത് നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻട്രൊഡക്ഷനാണ്, ഈ ബ്ലോക്കിനെ കുറിച്ച് ഇൻട്രൊഡക്ഷനാണ് ഉള്ളത്. ഇതിനകത്ത് ഈ യൂണിറ്റിൻ്റെയും ഈ ബ്ലോക്കിലുള്ള ഈ 4 യൂണിറ്റ്സിൻ്റെ ഇൻട്രൊഡക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു കോൺവെർസേഷൻ എൻഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടത് ഫീലിങ്സ്, നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒക്കെ എങ്ങനെയാണ് ഇതിനകത്തൂടെ എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്നത് ഈ ചാപ്റ്ററിലൂടെ പറഞ്ഞു തരും. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ തമ്മിൽ തമ്മിലുള്ള കോൺവെർസേഷൻസും മറ്റുള്ളവരോടുള്ള കോൺവെർസേഷൻ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെത്തേഡ്സും ഇതിനകത്തൂടെ പറഞ്ഞിരുന്നുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്, വളരെ ഗൗരവമായി കാണണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാര്യം എന്താണെന്നുള്ളത്, ഇതിനകത്ത് സ്റ്റാർട്ടിംഗ് ആൻഡ് എൻഡിങ് കോൺവെർസേഷൻ എന്നുള്ള യൂണിറ്റിലുള്ളത് ഒബ്ജക്റ്റീവ്സ് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. വാം അപ്പ് സെഷൻസ് ഉണ്ട്. അതിനകത്ത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്ത്, ഇംഗ്ലീഷ് ഉപയോഗിക്കുക അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുക, വളരെ പ്രൊഫിഷ്യൻ്റ് ആയിട്ട് വളരെ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നത് പലരെയും ഭയപ്പെടുത്തുന്ന കാര്യമാണ് അല്ലേ. അതെ, തീർച്ചയായിട്ടും പലർക്കും പല കൈപ്പേറിയ അനുഭവങ്ങളും ഉണ്ട്, ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിയില്ല അല്ലെങ്കിൽ ഒരു ഭയമുണ്ട് മനസ്സിൽ. ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് ഒഴിവാക്കാവുന്ന ഒരു കാര്യമാണ്. അതിലൂടെ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിലൂടെ പറഞ്ഞു തരുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പിൽ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയും, ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ തമ്മിൽ തമ്മിൽ സംസാരിക്കും, ചെറിയ ചെറിയ കോൺവെർസേഷനിൽ ഏർപ്പെടാൻ പറയും, അതും ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ എന്താ, നമ്മുടെ നിത്യേനുള്ള പ്രാക്ടീസിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ കുറച്ച് ചെറുതായിട്ട് ഗ്രാമർ പഠിക്കണം, ചെറുതായിട്ട് തമ്മിൽ തമ്മിൽ സംസാരിച്ച് തുടങ്ങണം. അതൊക്കെ എന്താണ്, ഭാവിയിൽ നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിപ്പോൾ ചാപ്റ്ററിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇതിനകത്തുള്ളത് എന്താണ്, റീഡിംഗ് കോംപ്രിഹെൻഷനാണ്. റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, വളരെ സിമ്പിളാണ്. ഒരു വലിയൊരു പാസേജ് അല്ലെങ്കിൽ ഒരു നമുക്ക് വായിച്ചെടുക്കാൻ പറ്റിയ ഒരു പാസേജ് തരും, അതിനകത്തുനിന്ന് എന്ത് ചെയ്യണം, വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാവും. ആ ചോദ്യങ്ങളെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് ഇതിനകത്തൂടെ. എങ്ങനെയാണോ പാസേജിൽ കിടക്കുന്നത് അതുപോലെ തന്നെയുള്ള ആൻസറുകളായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് എഴുതേണ്ടത്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ സമയമെടുത്ത് മനസ്സിരുത്തി വായിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ക്വസ്റ്റ്യൻസിനെ പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് റീഡിംഗ് കോംപ്രിഹെൻഷനിലേക്ക് കിടക്കാം. ഈ റീഡിംഗ് കോംപ്രിഹെൻഷനിൽ എന്തെങ്കിലും ഒരു വിഷയത്തെ പറ്റി ആയിരിക്കും അവർ ചർച്ച ചെയ്യുക. ഇതിനകത്ത് ചർച്ച ചെയ്തിരിക്കുന്നത് എന്താണ്, എറ്റിക്വേറ്റ് എന്നാണ്. ഈ വേർഡ് കാണുമ്പോൾ തന്നെ പലർക്കും എന്താവും, ഭയം ഉണ്ടാവും. എറ്റിക്വേറ്റ് എന്താണ്, എന്താണെന്ന് അറിയില്ല ആർക്കും. എറ്റിക്വേറ്റ് എന്താ, എറ്റിക്വേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, വളരെ നിസ്സാരമാണ്. മര്യാദകൾ, സാധാരണ നമുക്ക് മര്യാദ പാലിക്കുക എന്ന് പറയില്ലേ, അതുപോലെ മര്യാദകൾ, നമുക്ക് ഏതൊരു മനുഷ്യനും ബേസിക് മര്യാദകൾ നമ്മൾ പാലിക്കണം. ആ മര്യാദകൾ ഇതിനകത്ത് ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് എറ്റിക്വേറ്റ് എന്നുള്ള വേർഡിനർത്ഥം, മര്യാദ. അപ്പൊ ഏതൊക്കെ തരം മര്യാദകളാണ്, ഈ മര്യാദ എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, ആരാണ് കൊണ്ടുവന്നത്, ആരാണ് നമ്മളെ പഠിപ്പിച്ചു തന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ആരാണ് പഠിപ്പിച്ചു തന്നത്, ഇതൊക്കെ ഈ എറ്റിക്വേറ്റ് എന്നുള്ള ഈ ഒരു പാസേജിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനകത്ത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും ഒറിജിൻ ഓഫ് എറ്റിക്വേറ്റ് ഉണ്ട്, ഏത് കാലത്തു നിന്നാണ് വന്നത്, വെസ്റ്റേൺ ആൾക്കാര്, അതായത് പണ്ട് കാലത്തെ ആൾക്കാര് എന്ത് തരം മര്യാദകളാണ് ഫോളോ ചെയ്യുന്നത്, എന്തൊക്കെ റൂൾസ് ആണ് ഫോളോ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന ആൾക്കാർക്ക് റെസ്പെക്ട് കൊടുക്കണം, മര്യാദയായി പെരുമാറണം എന്നൊക്കെ പണ്ട് പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. അത് എങ്ങനെയൊക്കെയാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ്,
അന്നത്തെ ചെറിയ ചെറിയ മര്യാദകൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം ഇവിടെ. നമ്മുടെ സമയക്കുറവുണ്ട്, ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം ഇവിടെ. ഒരു മുതിർന്ന ഒരാളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു മേലധികാരിയെ കാണുമ്പോൾ, പണ്ടത്തെ ആൾക്കാര് താഴെ ജോലി ചെയ്യുന്ന കീഴ് ജോലിക്കാരായ ആൾക്കാര് എന്ത് ചെയ്തിരുന്നു, തലയിൽ അവർ വിയർ ചെയ്തിരുന്ന തൊപ്പി ഊരിയിരുന്നു. അതൊരു റെസ്പെക്റ്റിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തിരുന്നത്, അവരത് ഊരിയിരുന്നത്. അതൊരു മര്യാദയാണല്ലോ. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ, മുതിർന്നവരെ കാണുമ്പോഴായാലും ഫ്രണ്ട്സിനെ കാണുമ്പോഴായാലും, കുറെ നാൾ മീറ്റ് ചെയ്യാതിരുന്ന ഫ്രണ്ട്സിനെ കാണുമ്പോഴായാലും നമ്മൾ എന്ത് ചെയ്യും, ഷേക്ക് ഹാൻഡ് കൊടുക്കും. പെട്ടെന്ന് ഈ ഷേക്ക് ഹാൻഡ് എവിടുന്ന് വന്നു, അതൊരു മര്യാദയുടെ പുറത്താണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ഒറിജിൻ എന്താണെന്ന് പറഞ്ഞാൽ, പണ്ട് ആൾക്കാർ തമ്മിൽ കാണുമ്പോൾ എന്താ, കയ്യിൽ വെപ്പൺസ് അതായത് എന്താ ആയുധങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നു പണ്ട് ആൾക്കാർ എന്ത് ചെയ്തിരുന്നത്, ഷേക്ക് ഹാൻഡ് കൊടുത്തിരുന്നത്. മനസ്സിലായോ? അപ്പൊ അതാണ് ഈ എറ്റിക്വേറ്റ്സ് ഒക്കെ, മര്യാദകളൊക്കെ ഒറിജിൻ എവിടുന്നെങ്കിലും ഒന്ന് ഉത്ഭവിച്ചു വരണമല്ലോ. ആ ഉത്ഭവിച്ചു വന്നതിന്റെ സോഴ്സ് ആണ് ഈ പറയുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ, ചില റൂൾസ് ഉണ്ട്, ഈ ബേസിക് മര്യാദകൾ നമ്മൾ പാലിക്കേണ്ട, ചില ഇപ്പോഴും നമ്മൾ പാലിച്ചു വരുന്ന ചില മര്യാദകളുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ കൊടുത്തിരിക്കുന്ന ഇൻട്രൊഡക്ഷൻസ് ആണ്. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് മറ്റൊരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരാളെ അറിയാത്ത ഒരാളെ, ഒരു സ്ട്രേഞ്ചറെ, നമ്മുടെ ഫ്രണ്ടായിരിക്കും, അപ്പൊ ആ ഫ്രണ്ടിനെ നമ്മുടെ മറ്റൊരു ഫ്രണ്ടിന് പരിചയപ്പെടുത്തി കൊടുക്കുക, അതാണ് ഇൻട്രൊഡക്ഷൻ. അതാണല്ലോ ഇൻട്രൊഡക്ഷൻ. അപ്പോൾ അതിൻ്റെ ഒരു മര്യാദയുണ്ട്, ഒരു ബേസിക് റൂൾ ഉണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ, ഒരു യങ്ങർ പേഴ്സൺ അതായത് പ്രായത്തിൽ ചെറുതായ ഒരാള് മുതിർന്ന ഒരാളെ മീറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ട് പോയി പരിചയപ്പെടണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മുടെ വീട്ടിൽ വന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ കയറാൻ മടിച്ചൊക്കെ നിൽക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യും നമ്മൾ, നമ്മുടെ വീട്ടിലുള്ളിൽ കൊണ്ടുവന്ന് അയാളെ നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നമ്മൾ കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക്സോ ഒക്കെ കൊടുക്കും അല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ച ശേഷം അതൊക്കെ ഒരു ബേസിക് മര്യാദയുടെ പുറത്താണ്, നമ്മളതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല, അതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും. ഇത് അച്ഛനാണ്, ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ ഗ്രാൻഡ് മദറാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കും. തിരിച്ചും അതുപോലെ തന്നെ ഇതെൻ്റെ ഫ്രണ്ടാണ്, ഈ കുട്ടി ഇന്ന അടുത്തുനിന്ന് വരുന്നു, ഇന്ന പഠിക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കില്ലേ. അതൊക്കെ ഒരു ബേസിക് മര്യാദയുടെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്ത് വരുന്നു. നമ്മളെല്ലാവരും ഫോളോ ചെയ്യാറില്ലേ, നിങ്ങളും ഞാനും ഒക്കെ ഫോളോ ചെയ്യാറുണ്ട്. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ടേബിൾ മാനേഴ്സ് ആണ്. എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലായാലും, നമ്മുടെ റെസ്റ്റോറൻറ്റിൽ പോട്ടെ, നമ്മുടെ വീട്ടിൽ ചെന്നിരുന്നും നമ്മൾ എന്ത് ചെയ്യണം, ടേബിൾ മാനേഴ്സ് ഫോളോ ചെയ്യണം. ചെന്നിരുന്ന് കഴിച്ചിട്ട് അവിടെ എല്ലാം വൃത്തികേടാക്കി പോരുന്നതല്ല ടേബിൾ മാനേഴ്സ്. അവിടെ വെച്ചിരിക്കുന്ന പ്ലേറ്റ്സ് ഒക്കെ വളരെ ഭംഗിയായി ഉപയോഗിക്കുക, വളരെ അച്ചടക്കത്തോടെ പേഷ്യൻ്റായിട്ട് ടോളറേറ്റ് ചെയ്തിരുന്ന് കഴിക്കുക, വളരെ സാവധാനം ഫുഡ് കഴിക്കുക. അത് നമ്മുടെ ഫുഡിനോടും ആ ഒരു കാണിക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്. നമ്മൾ ഭക്ഷണം കിട്ടിയല്ലോ എന്നൊരു റെസ്പെക്റ്റ് ആണ് നമ്മൾ കാണിക്കുന്നത്. അത് പിന്നെ നമ്മുടെ സ്വഭാവമാണ് അതിലൂടെ റിഫ്ലക്റ്റഡ് ആയി വരുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു മര്യാദയാണ്, നമ്മൾ ഗിഫ്റ്റ് സമ്മാനങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ സമ്മാനങ്ങളുടെ പ്രൈസോ അല്ലെങ്കിൽ അതിൻ്റെ തിളക്കമോ അതിൻ്റെ മഹിമയോ ഒന്നും കണ്ടിട്ടല്ല വാങ്ങിക്കേണ്ടത്. എന്ത് ചെയ്യണം, നമ്മൾ സമ്മാനങ്ങൾ വാങ്ങിക്കുമ്പോൾ അത് ആര് തന്നു, അവരെനിക്ക് തന്നല്ലോ, തരാനിടയായല്ലോ എന്നുള്ളൊരു താങ്ക്ഫുൾ തോട്ട് ആയിരിക്കണം നമ്മുടെ മൈൻഡിലുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി നമ്മൾ തിരിച്ചു വരികയാണ്, തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളൊരു മര്യാദയുടെ പുറത്ത് എന്ത് പറയണം, ഞാൻ പോയി വരാം, അടുത്ത വട്ടം ഇതുപോലെ സമയമുള്ളപ്പോൾ വരാം എന്ന് പറഞ്ഞ് എല്ലാവരോടും എന്ത് ചെയ്യണം, ഗുഡ് ബൈ പറയണം. അതൊക്കെ ഒരു ബേസിക് മര്യാദയാണ്. അതുപോലെ തന്നെ ഇപ്പോഴും നിലനിന്നിരിക്കുന്ന, ഇപ്പോൾ ഇക്വാളിറ്റിയാണ് സമൂഹത്തിലുള്ളത് എങ്കിലും, നമ്മളിപ്പോൾ ഒരു ബസ്സിൽ കയറി അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ചെന്നു, അപ്പോൾ ഒരു മുതിർന്ന സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി വരികയാണ്, എന്ത് ചെയ്യും? അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആൺകുട്ടികളൊക്കെ എന്ത് ചെയ്യും, മിക്ക ആൺകുട്ടികളും, ചില എന്നല്ല മിക്ക ആൺകുട്ടികളും എന്ത് ചെയ്യും, ആ സീറ്റ് അവർക്കായി ഒഴിഞ്ഞു കൊടുക്കും. ബസ്സുകളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ബസ്സിൻ്റെ ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ പെൺകുട്ടികളെ ആൺകുട്ടികൾ കൺസിഡർ ചെയ്യും ഇപ്പോഴും. അതുപോലെ റോഡ് ക്രോസ് ചെയ്യുന്ന നേരത്തെ മുതിർന്ന സ്ത്രീകൾ എന്ത് ചെയ്യും, ഒന്ന് ക്രോസ് ചെയ്തൊന്ന് കൊടുക്കും. അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും പെൺകുട്ടികളെയും അല്ലെങ്കിൽ ലേഡീസിനെ കൂടുതൽ കൺസിഡർ ചെയ്യും ഈ ഒരു സൊസൈറ്റിയിൽ. അതൊരു ബേസിക് മര്യാദയാണ്. ഇനി ഇതിനകത്ത് കുറച്ച് എക്സസൈസുകളുണ്ട്. എന്താ, ചെക്ക് യുവർ പ്രോഗ്രസ് എന്ന് പറഞ്ഞ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. റൂൾസ് ഓഫ് എഡ്യൂക്കേറ്റർ സിലി എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ട്രൂ സത്യമാണോ അത് തെറ്റാണോ എന്ന്, ട്രൂ ഓർ ഫോൾസ് എന്നുള്ളത് ഉള്ളതിൽ നിങ്ങളത് വർക്ക്ഔട്ട് ചെയ്യണം. അത് ഈ പാസേജ് വളരെ നന്നായി വായിച്ചാൽ മാത്രമേ എന്താ ചെയ്യാൻ പറ്റുള്ളൂ, അത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. റൂൾസ് ഓഫ് എഡ്യൂക്കേറ്റർ ഓൾ സിലി, അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു തരാം. ഓൾ റൂൾസ് ഓഫ് എഡ്യൂക്കേറ്റർ സിലി,
റൂൾസ് ഓഫ് എറ്റിക്കറ്റ് ഇല്ലയാണോ? അല്ല, റൂൾസ് ഓഫ് എറ്റിക്കറ്റ് വളരെ സ്ട്രിക്റ്റ് ആണ്, വളരെ സ്ട്രിക്റ്റ് ആയി പാലിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എന്താണ് ഇത്? ഫോൾസ് ആണ്. എ യങ്ങർ പേഴ്സൺ ഷുഡ് ബി ഇൻട്രൊഡ്യൂസ്ഡ് ടു ആൻ ഓൾഡർ പേഴ്സൺ. എന്താ ഞാൻ പറഞ്ഞത്? ഒരു പ്രായത്തിൽ മുതിർന്ന ആളെ കാണുമ്പോൾ പ്രായത്തിൽ താഴ്ന്ന ആള് ചെന്ന് പരിചയപ്പെടുത്തണം അല്ലെങ്കിൽ പരിചയപ്പെടണം എന്നുള്ള കാര്യം. അത് യങ്ങർ പേഴ്സൺ ഷുഡ് ബി ഇൻട്രൊഡ്യൂസ്ഡ് ടു ആൻ ഓൾഡർ പേഴ്സൺ. ട്രൂ അല്ലേ? അപ്പോൾ അത് ട്രൂ ആണ്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയതാണ്? പാസേജിൽ വളരെ നന്നായി വായിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ബാക്കിയും നിങ്ങൾക്ക് വായിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തന്നതാണ്. ഇനി അടുത്ത് ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് യൂസിംഗ് അപ്രോപ്രിയേറ്റ് വേർഡ്സ് ഫ്രം ദ ടെക്സ്റ്റ്. എറ്റിക്കറ്റ് ടെൽസ് അസ് ഹൗ ടു ബിഹേവ് ഇൻ സൊസൈറ്റി. ഇഫ് യു ഫോളോ ഗുഡ് മാനേഴ്സ് വി വിൽ നോട്ട് ഹേർട്ട് പീപ്പിൾ. ഡാഷ് ആൻഡ് അവർ ഇന്ററാക്ഷൻ വിൽ ബി പ്ലസന്റ്. ദ പീപ്പിൾസ് ബിഹേവിയർ ആൻഡ് അവർ ഇന്ററാക്ഷൻ വിൽ ബി പ്ലസന്റ്. അത് നിങ്ങൾ എന്ത് ചെയ്യാം? അതിൽ നോക്കി കറക്റ്റ് ആ വേർഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരെണ്ണം കൂടി ഞാൻ പറഞ്ഞുതരാം. ആൻഡ് അവർ ഇന്ററാക്ഷൻ വിൽ ബി പ്ലസന്റ് ആൻഡ് കംഫർട്ടബിൾ എന്നുള്ള വേർഡ് എവിടെ ഉണ്ട്? പാസേജ് വളരെ നന്നായി വായിക്കുന്ന ഒരാൾക്ക് കംഫർട്ടബിൾ എന്ന് പറഞ്ഞ വേർഡ് എവിടെ എഴുതാൻ പറ്റും? ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ആൻസർ ദ ഫോളോയിങ് ബ്രീഫ്ലി.